ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി സേമിയ പായസമാണ്. അപ്പോൾ പായസത്തേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സേമിയ 1 കപ്പ്, പാല് 2 ലിറ്റർ, നെയ്യ് ആവശ്യത്തിന്, ഷുഗർ 3/4 കപ്പ്, കാഷ്യൂനട്ടും കിസ്മിസും ആവശ്യത്തിന്. പായസം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് 2 ലിറ്റർ പാൽ ചൂടാക്കാൻ വെക്കാം. പാൽ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് സേമിയം വറുത്തെടുക്കാം. അതിനുവേണ്ടി പാത്രം അടുപ്പിൽ വെച്ച് അതിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ചൂടായി വരുന്ന സമയം അതിലേക്ക് സേമിയ ഇടുക. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. സേമിയയുടെ കളർ മാറുന്നവരെ അത് നന്നായി ഇളക്കുക. സേമിയ നമുക്ക് നെയ്യോട് കൂടി ചൂടായ പാലിലേക്ക് ഇടാം. ഇട്ടതിനു ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. സേമിയ ഒരു 3/4 വേവ് ആവുന്നവരെ നമുക്ക് ഇത് നല്ലതുപോലെ ഇളക്കി ചേർക്കാം. സേമിയ ഒരു 3/4 വേവ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. പഞ്ചസാര നന്നായി നമുക്ക് ഇതിൽ ഇളക്കി യോജിപ്പിക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ഉണ്ടാക്കാം. സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യമായി പാത്രം അടുപ്പിലേക്ക് വെച്ച ശേഷം അതിൽ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുക. ഈ പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം. ഇത് മെൽറ്റ് ചെയ്യുന്നവരെ ഇതിൽ സ്പൂൺ ഉപയോഗിച്ച് ഇളക്കരുത്. ഇതുപോലെ സ്റ്റൗ ലോ ഫ്ലെയിമിൽ ആയിരിക്കണം. പഞ്ചസാര മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു സ്പൂൺ ഇട്ട് ഇളക്കാം. ഇപ്പോൾ പഞ്ചസാര മെൽറ്റ് ചെയ്ത് ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്യാം. അടുത്ത ഇൻഗ്രീഡിയന്റ് ആയ കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്.
കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്തതിന് ശേഷം അത് നന്നായി രണ്ടും കൂടെ ഇളക്കി യോജിപ്പിക്കുക. തയ്യാറായിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ചേർക്കാം. പായസത്തിലേക്ക് ചേർത്ത ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമായ കശുവണ്ടിയും മുന്തിരിങ്ങയും ചേർക്കാം. ചേർത്ത ശേഷം ഇത് 2 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിച്ച് വരുന്ന സമയം വരെ നമുക്കൊന്ന് അങ്ങനെ വെറൈറ്റി സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ചൂടോടെ സർവ് ചെയ്യാം. ഈ സേമിയ പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക.